ഹായ് ഹലോ അല്ലെങ്കിൽ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ നാളത്തെ കാര്യത്തെ ചിന്തിക്കുമ്പോൾ തന്നെ നാളെ ജോലിക്ക് പോകണമെന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ട് ട്രെയിൻ സ്കൂളിൽ. അത്യാവശ്യം നല്ല തിരക്കുണ്ട് പിള്ളേരെ കൊണ്ട്. അപ്പോൾ ചിലരൊക്കെ വിചാരം ഇനി മെയ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ റൂള് വരുമോ കാര്യങ്ങൾ വരുമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ റൂളും കാര്യങ്ങളൊക്കെ മെയ് കഴിഞ്ഞിട്ട് ഇനി വരാനുള്ള ചാൻസ് കുറച്ച് കുറവാണ്. കാരണം ഇപ്പോൾ തീരുമാനമൊന്നും എടുത്തിട്ടില്ല ആൾക്കാർ. അപ്പോൾ നിങ്ങൾക്ക് ചാൻസ് ഉണ്ട്. ഇനി നിങ്ങൾ വെപ്രാളപ്പെട്ട് ചേർന്നിട്ടൊരു കാര്യമില്ല. ലേണേഴ്സിൻ്റെ ഡേറ്റും കഴിഞ്ഞു. അതുപോലെ നിങ്ങൾക്ക് ടെസ്റ്റ് കൊടുക്കാനുള്ള ഡേറ്റൊക്കെ ഇനി മെയ് കഴിഞ്ഞിട്ട് കിട്ടാനുള്ള ചാൻസ് ഉള്ളൂ. മെയ് വരെയുള്ളത് ഫുള്ളായിട്ടുണ്ടല്ലോ ട്രെയിൻ സ്കൂളിൽ. അപ്പോൾ തിരക്ക് പിടിച്ച് ട്രെയിനിൽ പോകുന്ന ആൾക്കാരെ ഇവർക്കൊക്കെ ഒന്ന് അയച്ചേക്ക്. മെയ് കഴിഞ്ഞിട്ട് ഇനി ചേർന്നാൽ മതി. വെറുതെ തിക്കുന്നതൊക്കെ ഇടിച്ചപ്പെട്ട ഒരു കാര്യമില്ല ഇനി. അപ്പോൾ എൻ്റെ പോലുള്ള ജോലി എടുക്കുന്ന ആൾക്കാർക്ക് ഈ അവസ്ഥ മനസ്സിൽ നിൽക്കുന്നു. നല്ല രീതിയിൽ തിരക്കുണ്ട്, നല്ല ബുദ്ധിമുട്ടുണ്ട് ക്ലാസ് എടുക്കാൻ. അപ്പോൾ പരമാവധി നിങ്ങൾ മെയ് കഴിഞ്ഞിട്ട് ചേരാൻ നോക്കാം. മെയ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാൻസ് ഒക്കെ ഉണ്ട്. ആ റൂളും കാര്യങ്ങളൊന്നും പഠിത്തൊന്നും വരില്ല. കാരണം ഇതിൻ്റെ സമരം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ട്രെയിൻ സ്കൂളിൽ. ഇന്നാളെ ദിവസം വീഡിയോയിൽ ഇങ്ങനെ അതിൻ്റെ കാര്യത്തെ പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാളൊരു മീറ്റിംഗ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ചാൻസ് ഒക്കെ ഉണ്ട്. നിങ്ങൾ വിഷമിച്ചിട്ട് വേഗം പോയിട്ട് ട്രെയിൻ ചേർന്നിരിക്കുക. കാരണം നല്ല രീതിയിൽ തിരക്കും കാര്യങ്ങളും നമുക്ക് പിള്ളേരൊക്കെ പകുതി മുക്കാലും നമ്മൾ നിർത്തി വെച്ചെടുക്കണം പിന്നീട് മെയ് കഴിഞ്ഞിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ നിൽക്കുന്നതൊക്കെ അടിച്ച് ട്രെയിനിൽ പോകാണ്ടിരിക്കാനാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പുതിയ അപ്ഡേറ്റ് വീഡിയോ ഇട്ട് കാണാൻ ബൈ.